Hi, I am Rajan. Watch me on Manorama Max. ഹായ്, ഞാൻ സിന്ധു. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് രണ്ട് വെറൈറ്റി ഹെൽത്തി റെസിപ്പിയുമായി. ആദ്യം നമ്മൾ ചെയ്യുന്ന സാലഡ് ഓംലെറ്റ്, പിന്നെ ഒരു പീനട്ട് ബനാന സ്മൂത്തിയാണ്. അപ്പോൾ നമുക്ക് സാലഡ് ഓംലെറ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എഗ്സ് രണ്ടെണ്ണം, ഓണിയൻ, ടൊമാറ്റോ, അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്പ്രൗട്ട്സ് ആണ്, കുറച്ച് ഫ്രോസൺ കോണ്, മല്ലിയില, ഹാലപ്പീനോസ്, ഓയിൽ, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ആട്ട മിക്സ് ചെയ്യുന്നുണ്ട് നമുക്ക് അതിന് ആ ഒരു ബേസ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന എഗ്ഗ് ബീറ്റ് ചെയ്യാം. ഒരു ഫോർക്ക് യൂസ് ചെയ്ത് ബീറ്റ് ചെയ്യണം, എന്നാലേ ആട്ട കട്ട പിടിക്കാണ്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ആട്ട ഇട്ട് കൊടുക്കുക, ഒരുപാട് വേണ്ട, ജസ്റ്റ് ആ ഒരു ബേസിന് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2 teaspoon ആട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ലംസ് ഇല്ലാണ്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇതെനിക്ക് ഒന്ന് പുറത്തൊക്കെ സാലഡ് ഓംലെറ്റ് എന്ന് പറയുന്ന അവരുടെ മെയിൻ മീലാണ്. എനിക്ക് തോന്നുന്നു ഐ ഹോപ്പ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ചെയിനിൽ അവർ ഈ ആട്ടയ്ക്ക് പകരം യൂസ് ചെയ്യുന്ന മൈദയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ആട്ട യൂസ് ചെയ്താലും മതി. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ക്രഷ്ഡ് കുരുമുളക് ഇട്ട് കൊടുക്കും. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഈ എഗ്ഗ് ഒഴിച്ച് അതിന് പുറമേ ഈ ഫില്ലിംഗ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കതിൽ സ്റ്റഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫില്ലിംഗ് ആദ്യം നമ്മളെടുക്കുന്ന കോണാണ്. കോൺ, സ്പ്രൗട്ട്സ്, മല്ലിയില, നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഉള്ളിയും തക്കാളിയാണ്. ഇതിൽ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന ഹാലപ്പീനോസും ക്രഷ് പെപ്പറും ആണ്. അപ്പോൾ നമുക്ക് ഹാലപ്പീനോസ് കിട്ടുന്നില്ലെങ്കിൽ ക്രഷ് പെപ്പറും പച്ചമുളകായാലും മതി. എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓണിയൻസ് റെഡിയായി. ടൊമാറ്റോന് ഞാൻ സീഡ് കളഞ്ഞിട്ടാണ് കട്ട് ചെയ്യുന്നത്. ആ സീഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം ഒലിക്കും നമ്മൾ എഗ്ഗിൽ ആഡ് ചെയ്യുമ്പോൾ. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ബ്രെഡോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒന്നും ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ അതിൽ കുറച്ച് ആട്ട ആഡ് ചെയ്തുകൊണ്ട് ഇതും എനിക്ക് തോന്നുന്നു ഒരു ഫ്രൂട്ട് ബൗളും ഒരു ഫില്ലിംഗ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആയിരിക്കും. സ്പ്രൗട്ട്സിന് പകരം രാജ്മയോ അല്ലെങ്കിൽ നമ്മുടെ ഞാൻ എടുത്തിരിക്കുന്ന ഹോൾ മൂങ്ങിൻ്റെ, അതായത് നമ്മുടെ ചെറുപയറിൻ്റെ സ്പ്രൗട്ട്സ് ആണ്. അതിന് പകരം വേറെ ഏത് ബീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ സ്പ്രൗട്ട്സ്, മല്ലിയില, പിന്നെ നമ്മുടെ ഓണിയൻസ്, ടൊമാറ്റോസ്, കോണും ആഡ് ചെയ്തിട്ടുണ്ട്. ഹാലപ്പീനോസ് ചോപ്പ് ചെയ്തിട്ടിടാം, ചോപ്പ് ചെയ്യാണ്ട് ഇടാം, ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തേക്കാം. ഞാൻ നല്ല ഫൈൻ ചോപ്പാണ് ചെയ്യുന്നത്. ഹാലപ്പീനോസ് അതിന് നല്ലൊരു ഒരു പഞ്ച് കൊടുക്കും, കാരണം അത് ഓൾറെഡി ആ വിനീഗറും ഉപ്പിൻ്റെയും ബ്രൈൻ വാട്ടറിൽ കിടന്നുകൊണ്ട് അതിന് നല്ലൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ഫില്ലിംഗ് റെഡിയായി. നമുക്ക് ലേശം ഉപ്പിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നമ്മൾ എഗ്ഗിൽ ഉപ്പിട്ടുണ്ട്, അപ്പോൾ ഫില്ലിങ്ങിന് ഒരു റോ ടേസ്റ്റ് വരാതിരിക്കാം. കുറച്ച് ഉപ്പിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. എനിക്ക് ഒന്ന് സ്പ്രൗട്ട് ചെയ്യണമെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് ചെറുപയർ എടുത്ത് വെച്ച് പിറ്റേ ദിവസത്തേക്ക് സ്പ്രൗട്ട്സ് റെഡിയാവും. അപ്പോൾ നമുക്ക് പാൻ വയ്ക്കാം. ഓൾ
ഓയിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ ഓയിൽ, കാരണം ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന പാൻ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് സ്റ്റിക്കി ആവാതെ ഇരിക്കാനും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എഗ്ഗ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾ മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാം. നമുക്ക് നന്നായിട്ട് അത് സ്പ്രെഡ് ചെയ്ത് ഫില്ല് ചെയ്ത് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അത് അടച്ച് വെച്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറിച്ചിടുന്നില്ല, നമ്മൾ ഫോൾഡ് ചെയ്ത് അത് അങ്ങനെ ഇരുന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ മറ്റേ സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ സൈഡ് കുക്കായിട്ടുണ്ട്. നല്ല വെജിറ്റബിൾസും എഗ്ഗും എല്ലാം കൂടി കുക്ക് ചെയ്ത നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിത് മെല്ലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അത് ആട്ടം ആഡ് ചെയ്തുകൊണ്ടാണ് ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ക്രസ്റ്റും ഒരു കളറും കിട്ടിയത്. അപ്പോൾ നമുക്ക് എഗെയിൻ ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കാം. അപ്പോൾ നമ്മുടെ സാലഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്ന സാലഡ് ഓംലെറ്റ് തന്നെയാണ്, പക്ഷെ അതിന് 2 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ മുന്നേ പറഞ്ഞ മാതിരി തന്നെ ആട്ട, എഗ്ഗ്, ക്രഷ് പെപ്പർ, ഉപ്പ്, ഉപ്പ് ലേശം. സിമ്മിൽ കുറച്ച് ഒരു മീഡിയം സിമ്മറിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം, കാരണം ആട്ടയുള്ളതുകൊണ്ട് നന്നായിട്ട് കുക്കാവണം. അപ്പോൾ നമ്മൾ അടുത്ത സാലഡ് ഓംലെറ്റ് എഗ്സ് ഒഴിച്ചു. ഒന്ന് ഫേം ആയതിന് ശേഷം നമുക്ക് സെയിം മറ്റേ ഫില്ലിംഗ് തന്നെയാണ്. ഓണിയൻസ് ഉണ്ട്, ടൊമാറ്റോസ് ഉണ്ട്, സ്പ്രൗട്ട്സ് ഉണ്ട്, കോൺ ഉണ്ട്, ഹാലപ്പീനോസ് ഉണ്ട്. ആ ഫില്ലിംഗ് സെയിം ആണ്. ഇതിന് അഡീഷണൽ ഫില്ലിംഗ് എന്ന് പറയുന്ന കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ഡ്രൈ ഹെർബ്സും ഇട്ട് കൊടുക്കാം. ഇതിനും മുന്നേ ഉണ്ടാക്കിയതിനും ഇതിനുമായിട്ട് ആ ഒരു ചീസിൻ്റെയും ഹെർബ്സിൻ്റെയും ഒരു ടേസ്റ്റാണ് മാറ്റം. അപ്പോൾ നമ്മൾ നമ്മുടെ ഫില്ലിംഗ് ആഡ് ചെയ്യാണ്. ഒരുപാട് ഓവർ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ അതെല്ലാം പുറത്തേക്ക് പോകും. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്യാം. ചീസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആദ്യത്തെ കാണിച്ചു തന്ന ഓംലെറ്റ് തന്നെ ഇഷ്ടമാവും. ചീസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ഡ്രൈഡ് ഹെർബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്്ക് ഇത് ഫോൾഡ് ചെയ്യാം. നമ്മൾ വേറെ ചീസ് ഉള്ളതുകൊണ്ട് നമുക്ക് വേറൊരു സ്റ്റൈലിൽ ഫോൾഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഫോൾഡിങ്ങിനെ നമുക്ക് തിരിച്ചിടാൻ പറ്റില്ല, കാരണം ചീസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് തന്നെ ഇതിനെ കുക്ക് ചെയ്യണം. മറിച്ചിട്ടാൽ ചീസ് എല്ലാം പാനിൽ പോയി ബേൺഡ് ആവും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് തന്നെ 2 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സാലഡ് ഓംലെറ്റും റെഡി ആയിരിക്കുകയാണ്. ആ ചീസൊക്കെ മെൽട്ടായി കണ്ടോ, വളരെ നന്നായി. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പ്ലേറ്റ് ചെയ്യാം. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സാലഡ് ഓംലെറ്റ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫില്ലിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ആദ്യം ഉണ്ടാക്കിയ സാലഡ് ഓംലെറ്റ്. ഇത് ചീസ് ഇല്ലാത്തതാണ്. അടുത്തത് നമുക്ക് ചീസുള്ള, എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ചീസുള്ള വളരെയധികം ഇഷ്ടമാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചീസുള്ള സാലഡ് ഓംലെറ്റ്. ഇതിന് പ്രത്യേകിച്ച് ബ്രെഡോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഇത്
നല്ലൊരു മീലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മീലായിട്ട് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നല്ല ഒരു ഫ്രൂട്ട് ബൗളും കൂടി ആഡ് ചെയ്ത ഒരു ഫുൾ മീലാണ്. അടുത്തത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു പീനട്ട് ബനാന സ്മൂത്തി ആണ്. അപ്പോൾ നമ്മുടെ പീനട്ട് ബനാന സ്മൂത്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പഴം 3 ഞാൻ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സ്മൂത്തി കുറച്ച് തിക്കായി വരുള്ളൂ. മറ്റേ നേന്ത്രപ്പഴം ഒന്ന് യൂസ് ചെയ്താൽ അത്രയ്ക്ക് നന്നായി വരില്ല. അപ്പോൾ ഞാൻ പഴം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പീനട്ട്. പീനട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ജാഗരി പൗഡർ, ഫ്ലാക്സ് സീഡ്, ഡേറ്റ്സ്, പാൽ. അപ്പോൾ നമുക്ക് ആദ്യം പീനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പീനട്ട് റോസ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ഉപ്പ് സ്വാദ് വരാൻ വേണ്ടി ഉപ്പുവെള്ളം നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒഴിക്കാം. കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. വളരെ കുറച്ച് മതി, ആ പീനട്ടിനൊരു ഉപ്പ് സ്വാദ് വരാൻ വേണ്ടി മാത്രം. നമുക്ക് പാൻ റോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പാൻ എടുത്ത് അപ്പോൾ നമുക്ക് അതിലേക്ക് പീനട്ട്സ് ഇടാം. ഞാൻ പീനട്ടിൻ്റെ തോല് കളയണമെന്നില്ല. പീനട്ട് തോല് വേണ്ടാന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്തതിന് ശേഷം എടുത്ത് കളയാം. കുറച്ച് ഉപ്പ് വെള്ളം നമുക്ക് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്ത്. സാധാരണ പീനട്ട് ബനാന സ്മൂത്തി അല്ലെങ്കിൽ പീനട്ട് സ്മൂത്തിക്ക് പീനട്ട് ബട്ടറാണ് യൂസ് ചെയ്യുക. പുറത്തുനിന്ന് വാങ്ങിയ പീനട്ട് ബട്ടർ ഞാൻ ജനറലി എല്ലാം ഹോളായിട്ട് യൂസ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുക. കാരണം കുറച്ചും കൂടി ഹെൽത്തിയാണ്. കാരണം പീനട്ട് ബട്ടറിൽ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വാങ്ങുന്നതിൽ ഫുൾ ഓയിലാണ് അധികം. പീനട്ട് വളരെ കുറവാണ്. അപ്പോൾ നമുക്കിങ്ങനെ പീനട്ട് റോസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല തിക്ക് ഷേക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ സ്മൂത്തി ലേഡീസിന് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ആണുങ്ങൾക്കാണെങ്കിൽ വർക്കൗട്ട് ചെയ്ത് വന്നാൽ കുടിക്കാൻ പറ്റിയ ഒരു സ്മൂത്തിയാണ്. നല്ല പ്രോട്ടീൻ റിച്ച് സ്മൂത്തിയാണ്. കുട്ടികൾക്കും ഈക്വലി ഹെൽത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ തോലൊന്ന് ചുളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ആ പീനട്ട് റോസ്റ്റ് ചെയ്യുമ്പോഴുള്ള മണം വരുമ്പോൾ നമുക്ക് ഒന്ന് റോസ്റ്റായി നമുക്ക് ആ സൗണ്ട് കിട്ടും. ഇത് തന്നെ നമുക്ക് പാൻ റോസ്റ്റ് ചെയ്യാണ്ട് ഉപ്പുവെള്ളം തെളിച്ചിട്ട് മൈക്രോവേവ് ചെയ്താൽ മതി. ഒരു 2 മിനിറ്റ് 2.5 മിനിറ്റ് മാക്സിമം ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്താൽ നമുക്ക് ഈസിയാണ്. ഇപ്പം തന്നെ കുറച്ച് ആ സൗണ്ട് കേട്ട് വരുന്നുണ്ട്, ആ റോ പീനട്ടിൻ്റെ അല്ലാണ്ട്. അപ്പം നമ്മുടെ പീനട്ട് ഓൾമോസ്റ്റ് ആയി കുറച്ചൊരു ബ്ലാക്ക് കളറായി വരുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്ത് നോക്കാം. ആ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചൊന്ന് ഈ അടുപ്പിൻ്റെ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടിയാൽ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഞാനൊരു 2 ഹാൻഡ്ഫുൾ പീനട്ട്സ് ആണ് എടുത്തേക്കുന്നത്. 2 പേർക്കുള്ള സ്മൂത്തി ആവും. 3 ബനാനയുണ്ട്, 2 ഹാൻഡ്ഫുൾ പീനട്ടും ഉണ്ട്. ജാഗരി എനിക്ക് തോന്നുന്നു ടേസ്റ്റിനനുസരിച്ച് ഇട്ടാൽ മതി. ഡേറ്റ്സ് ഉള്ളതുകൊണ്ട് ഓൾറെഡി സ്മൂത്തി നല്ല സ്വീറ്റ് ആവും. അപ്പോൾ നമുക്ക് വൈറ്റ് ഷുഗറിന് പകരം കുറച്ച് ജാഗരി ഇടണമെന്ന് മാത്രം. ആ ഡേറ്റ്സിൻ്റെ സ്വീറ്റ്നെസ് മതിയിച്ചാൽ ജാഗരിയുടെ പാർട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ജാഗരി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം എല്ലാം കൂടി ഇടാൻ പാടില്ല. ആദ്യം നമ്മൾ പീനട്ട് ഒന്നിട്ട് പൾസ് ചെയ്ത് പിന്നെ ഗ്രൈൻഡ് ചെയ്ത് ഒരു മിനിറ്റോളം ഏകദേശം നമുക്ക് ആ ക്രീമി ടെക്സ്ചർ കിട്ടുന്ന വരെ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. ഇപ്പം നമുക്ക് ഒരു പൗഡർ ഫോർമാറ്റ് കിട്ടിയിട്ടുള്ളൂ. നമുക്കിതിനെ ഒന്നും കൂടി ഗ്രൈൻഡ് ചെയ്ത് ഒരു ക്രീമി ഫോർമാറ്റ് ആക്കിയിട്ട് പിന്നെ നമുക്ക് ബനാനാസ് ആഡ് ചെയ്യാം. അപ്പം നമുക്കൊരു ക്രീമി പീനട്ടിൻ്റെ
ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബനാനാസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഡേറ്റ്സ് കുരു കളഞ്ഞ് വാഷ് ചെയ്ത് വെച്ച ഡേറ്റ്സ് ആണ്. നമുക്ക് ഡേറ്റ്സ് ആഡ് ചെയ്യാം. ഞാനൊരു 6 ഡേറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു പഴത്തിന് 2 ഡേറ്റ്സ് കണക്ക് വെച്ച്. ഇതിന് നമ്മൾ മെയിനായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഫ്ലാക്സ് സീഡാണ്. എനിക്ക് തോന്നുന്ന ഫ്ലാക്സ് സീഡ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സിന് വളരെയധികം ഗുണമുള്ള ഒരു സീഡാണ്. അപ്പോൾ നമുക്കത് ആഡ് ചെയ്യാം. ബ്രൗൺ ഷുഗർ കുറച്ച്, ഞാൻ 1 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുള്ളൂ. വേണ്ട, മധുരം അധികം വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒമിറ്റ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ പാലൊഴിച്ച്, ആദ്യം കുറച്ച് 1/2 കപ്പ് പാലൊഴിച്ച് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഫൈനലായിട്ട് ക്രീമി ആയി കിട്ടാൻ കുറച്ചും കൂടി പാൽ. അപ്പോൾ നമുക്കിത് ഗ്രൈൻഡ് ചെയ്ത് വരാം. അപ്പം നമ്മുടെ പീനട്ട് ബനാന സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ്. കുറച്ചും കൂടി നിങ്ങൾക്ക് കുറച്ചും കൂടി അതിനെ ഒന്ന് ലിക്വിഡ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ ആഡ് ചെയ്യാം. എനിക്ക് ജനറലി ഇത്രയും തിക്കാണ് ഇഷ്ടം. കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി പീനട്ട് ബനാന സ്മൂത്തി റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി സെർവ് ചെയ്യാം. സെർവ് ചെയ്യാൻ ഭംഗിക്കായിട്ട് ഞാനൊരു സ്ലൈസ് ഓഫ് ബനാനയും അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്ലാക്സ് സീഡും സ്പ്രിങ്കിൾ ചെയ്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് ഒരു ഡേറ്റ്സും കുറച്ച് ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഇന്നത്തെ 2 ഹെൽത്തിയും യമ്മി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പ്ലീസ് ട്രൈ ഔട്ട്. എല്ലാവർക്കും സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി. ബൈ ബൈ.